നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറും സർക്കാരും തമ്മിൽ പുതിയൊരു യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത്തവണ സർക്കാർ അല്പം വെള്ളം കുടിക്കുമെന്ന് ഉറപ്പാണ്. കാരണം പിണറായിയുടെ പന്ത് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ക്വാർട്ടറിലാണ്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടകരമായ വിധം കൈവിട്ടുപോയ നിലയിലാണ് എന്നത് കണക്കിലെടുത്ത് സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഗവർണറുടെ പരിഗണനയിൽ. പൊതുപ്രവർത്തകരും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ ചെയർമാനുമായ ആർ എസ് ശശികുമാറാണ് ഗവർണർക്ക് നേരിട്ട് നിവേദനം. ഗവർണർ ചീഫ് സെക്രട്ടറിയോട് അടിയന്തരമായി വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിവേദനത്തിന്റെ പകർപ്പും ചീഫ് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് വന്നാൽ ഉടൻ ശുപാർശ രാഷ്ട്രപതിക്ക് കൈമാറും. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ആരാണെന്ന് പിണറായി സഖാവിന് മനസ്സിലാവൂ. സംസ്ഥാനം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സർക്കാർ ഗവർണർക്ക് നൽകുന്ന മറുപടി നിർണായകമാകും. ദൈനംദിന ചെലവുകൾക്ക് പോലും പണമില്ലാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണെന്ന് കെഎസ്ആർടിസി ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണം പോലും തടസ്സപ്പെട്ടെന്നുമാണ് ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഗവർണർക്ക് മറുപടി നൽകുമ്പോൾ കണക്കുകൾ മറച്ചുവെക്കാൻ സർക്കാരിനാവില്ല. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാൻ ആർ എസ് ശശികുമാർ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ സർക്കാരിനോട് വിശദീകരണം തേടിയത്. ഗവർണറുടെ നീക്കങ്ങളെ രാഷ്ട്രീയമായി തടുക്കാനാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് സംസ്ഥാന ഭരണത്തിൽ ഇടപെടാനുള്ള ഗവർണറുടെ നീക്കം തീക്കളിയാണെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലെന്നും കേന്ദ്ര വിഹിതം കുറഞ്ഞതും കടമെടുപ്പ് നിയന്ത്രിച്ചതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ കണക്കുകൾ നിരത്തിയാൽ സാമ്പത്തിക പ്രതിസന്ധി സമ്മതിക്കേണ്ടി വരുമെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ലഭിച്ച നിവേദനം ഗൌരവത്തോടെ എടുക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി അപകടകരമായ വിധം കൈവിട്ടുപോയ നിലയിലാണെന്നത് കണക്കിലെടുത്തും ഇക്കാര്യം ശരിവെച്ച് സംസ്ഥാന ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിന്റെയും 2020-21 വർഷത്തിൽ CAG ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ നടപടി വേണമെന്നാണ് നിവേദനം. സംസ്ഥാന സർക്കാരിന്റെ തകർന്നടിഞ്ഞ ധനസ്ഥിതിയുടെ ഗൌരവം ഉൾക്കൊണ്ട് അടിയന്തര നടപടി ആവശ്യപ്പെട്ടുള്ള നിവേദനം ഗവർണർക്ക് ലഭിക്കുന്നത് ഇതാദ്യമായാണ്. ഹൈക്കോടതി ഉത്തരവിന്റെയും ചീഫ് സെക്രട്ടറി കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെയും പകർപ്പുകൾ കൂടി നിവേദനത്തോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിയന്തര റിപ്പോർട്ട് തേടുന്നത്. ഇതിനാണ് മറുപടി നൽകേണ്ടതില്ലെന്ന പൊതുധാരണ സർക്കാരിലുണ്ടാവുന്നത്. മറുപടി നൽകുന്നത് കുരുക്കാകുമെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന താല്പര്യങ്ങൾക്കുപരി സ്വകാര്യ താല്പര്യങ്ങൾക്കും മന്ത്രിമാരുടെ പിടിപ്പുകേട് മൂലം ജനജീവിതം ദുസ്സഹമാവുമ്പോൾ ജീവിക്കുന്നതിന് വേണ്ടി ജനങ്ങളിൽ അക്രമവും കുറ്റവാസനയും ഏറാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 361 പ്രകാരം സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യണമെന്നാണ് ഗവർണർക്ക് സമർപ്പിച്ച നിവേദനത്തിൽ അഭ്യർത്ഥിച്ചിട്ടുള്ളത്.